Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare Hare Rama Rama Hare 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 Krishna Krishna Hare Rama Rama Hare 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 Krishna Hare Hare Rama Rama Hare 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 Krishna. Hare Krishna, എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധത്തിലെ 15ാമത്തെ ഒന്നാമത്തെ അതില് നമ്മൾ എന്താ ഇന്നലെ കണ്ടത്? ഇന്നലെ ഒരു ശ്ലോകമാണ് മെയിൻ ആയിട്ട് എടുത്തത് അല്ലെ? ഭഗവത്ഗീതയിലെ കാര്യങ്ങളാണ് ഇന്നലെ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത കുറിച്ചാണ് ഇന്നലെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ ഇന്നലെ നമ്മള് വലിയൊരു ഭാവാർത്ഥമായിരുന്നു. അതായത് മെയിൻ ആയിട്ട് എന്താണ്? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ പറഞ്ഞത് ഭഗവത്ഗീത അർജുനന് കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതിനെ കുറിച്ചും ആ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചുള്ള നമുക്ക് 5 കാര്യങ്ങളാണ് അതിൽ മെയിൻ ആയിട്ട് പറഞ്ഞത്. ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി എന്ന് പറഞ്ഞു. അതിനെ കുറിച്ചൊക്കെയാണ് ഇന്നലെ പറഞ്ഞത്. ഉപദേശങ്ങളിൽ ഇപ്പോൾ ആകർഷിതനായിരിക്കുന്നു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞ ആ ഉപദേശങ്ങളിൽ ഇപ്പോൾ ആകർഷിതനായിരിക്കുന്നു. എന്തെന്നാൽ കാലദേശങ്ങളുടെ ഏത് പരിസ്ഥിതിയിലും തപിക്കുന്ന ഹൃദയത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണ് എന്ത്? ഭഗവത്ഗീത. അതായത് നമ്മുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത് കാലം ദേശവും അനുസരിച്ചും ഏത് പരിസ്ഥിതികളിലും നമ്മുടെ തപിക്കുന്ന ഹൃദയത്തിന്, നമുക്ക് അത്രയും പ്രയാസം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അത്ര ചൂടുള്ള ഹൃദയത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന നിർദ്ദേശങ്ങളാണ് ഏതിൽ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ഇപ്പോഴാണ് അർജുനൻ അത് പറയുന്നത്. കൂടുതലും ഭഗവാൻ കൂടെ ഇല്ലാത്ത സമയത്താണ് അർജുനൻ അത് മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. അതാണ് നമ്മൾ ഇന്നലെ എടുത്ത ശ്ലോകം അല്ലെ? 28. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണു കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേനാതിഘാടേന ശാന്താസീത് ദ്വിമലാ മതിഃ. ഏവം ചിന്തയൻ
सूतोवाच एवं चिन्तयतो जिष्णो चिन्तयतो जिष्णो कृष्णपदसरोरुहं चिन्तयतो नादिगाढेन शान्तास्ति मालामती शतगुरुहं सूतोवाच एवं नादिगाढेन चिन्तयतो जिष्णो शान्तासीति कृष्णपादेन मलामती दिनाथेन शान्तास्ति गुरुहं नादिगाढेन एवं चिन्तयतो कृष्णो पादसरोरुहं सौहार्दात् സൂത ഉവാച സൂത ഗോസ്വാമി പറഞ്ഞു ഏവം അപ്രകാരം ചിന്തയത ഉപദേശങ്ങളെ സ്മരിച്ചുകൊണ്ടിരുന്ന വേളയിൽ ജിഷ്ണു പരമദിവ്യോത്തമ പുരുഷന്റെ കൃഷ്ണന്റെ പാദങ്ങൾ സരോരുഹം താമരകൾക്ക് സദൃശ്യമായ സൗഹാർദ്ദേന ഉറ്റ സൗഹൃദത്താൽ അതിഘാടേന അത്യന്തം ഘാടമായ ശാന്തമായി ആസീത് അത് അപ്രകാരമായി തീർന്നു. വിമല ഭൗതിക മാലിന്യങ്ങളുടെ ലാഞ്ചന പോലും ഇല്ലാത്ത മതി മനസ്സ് വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് സൂതഗോസ്വാമി പറഞ്ഞു ഉറ്റ മൈത്രി ബന്ധത്താൽ പകർന്നു നൽകിയ ഭഗവത് ഉപദേശങ്ങളുടെയും ഭഗവത് പാതാരവിന്ദങ്ങളുടെയും സ്മരണയിൽ അപ്രകാരം ഗാഠമായി ആമഗ്നനായിരുന്ന അർജുനന്റെ മനസ്സ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി ശാന്തമായി തീർന്നു. അപ്പൊ ഇതുവരെ അർജുനൻ ഭഗവാൻ സഹായിച്ച കാര്യങ്ങൾ ഭഗവാൻ ഓരോ സന്ദർഭത്തിലും പ്രത്യേകം പരിഗണിച്ചതിനെ കുറിച്ചൊക്കെ ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നതായിരുന്നു നമ്മളിപ്പോ കേട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് സൂതഗോസ്വാമി പറയാണ് ഉറ്റ മൈത്രി ബന്ധത്താൽ പകർന്നു നൽകിയ ഭഗവത് ഉപദേശങ്ങളുടെയും അത്രയും ഭഗവാൻ പറയുന്നുണ്ടല്ലോ അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഇത്രയും ഉപദേശങ്ങളും കാര്യങ്ങളും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഉപദേശങ്ങളുടെയും ഭഗവത് പാതാരവിന്ദങ്ങളുടെയും സ്മരണയില് അപ്രകാരം ഗാഠമായിട്ട് ആമഗ്നനായിരുന്ന അർജുനന്റെ മനസ്സ് ഇപ്പൊ എന്താണ് എല്ലാ വിധത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായിട്ട് ശാന്തമായി തീർന്നു. അപ്പൊ ഇപ്പൊ അർജുനന്റെ മനസ്സ് ശാന്തത കൈവന്നു മുക്തനായിട്ട് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തമാവുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ പരിപൂർണനാകിയാൽ അദ്ദേഹത്തെ ഗാഠമായി ധ്വനിക്കുന്നത് യോഗ സമാധിക്ക് തുല്യമാണ്. ഭഗവാൻ അദ്ദേഹത്തിന്റെ നാമം രൂപം ഗുണം ലീലകൾ പാർഷദർ സവിശേഷമായ കൃത്യങ്ങൾ എന്നിവയിൽ നിന്നും അഭിന്നനാകുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് അർജുനൻ സ്മരിക്കുവാൻ തുടങ്ങി. ആ ഉപദേശങ്ങൾക്ക് മാത്രമേ അർജുനന്റെ മനസ്സിലെ ഭൗതിക മാലിന്യത്തിന്റെ ലാഞ്ചനകളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഗാഠമായി ധ്വനിക്കുന്നത് യോഗ സമാധിക്ക് തുല്യതാണ്. ഭഗവാൻ എങ്ങനെയാണ്? പരിപൂർണനാണ്. അപ്പൊ അദ്ദേഹത്തെ ഗാഠമായിട്ട് ധ്വനിക്കുന്നത് എങ്ങനെയാണ്? യോഗ സമാധിക്ക് തുല്യമാണെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ അല്ലെ പാർഷദന്മാര് ഭഗവാന്റെ സന്തത സഹചാരികള് അപ്പൊ ഇവരെയൊക്കെ ഈ സവിശേഷമായ കൃത്യങ്ങൾ എന്നിവയിൽ നിന്നും എല്ലാം അങ്ങനെയാണ്. ഭഗവാൻ എല്ലാറ്റിലും നിന്നും ഭഗവാൻ എങ്ങനെയാണ്? അഭിന്നം തന്നെയാണ്. ഭഗവാൻ എല്ലാതും ഒന്ന് തന്നെയാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് പകർന്നു നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് അർജുനൻ സ്മരിക്കുവാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ അർജുനന് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് അർജുനൻ സ്മരിക്കാൻ തുടങ്ങി. അപ്പൊ ആ ഉപദേശങ്ങൾക്ക് മാത്രമേ അർജുനന്റെ ഭൗതിക മാലിന്യത്തിന്റെ ലാഞ്ചനകൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അർജുനന്റെ ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തിനു മാത്രമേ സാധിക്കുള്ളൂ? ഈ ഉപദേശങ്ങൾ, ഭഗവത്ഗീത ഉപദേശങ്ങൾ കൊണ്ടാണ് കഴിഞ്ഞത്. ഭഗവാൻ സൂര്യനെ പോലെയാണ്. സൂര്യന്റെ ആവിർഭാവം അന്ധകാരത്തെ അഥവാ അജ്ഞതയെ തൽക്ഷണം ദൂരീകരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെ? സൂര്യനോട്. കാരണം സൂര്യന്റെ അഭാവം എങ്ങനെയാണ്? അന്ധകാരത്തെ അല്ലെങ്കിൽ അജ്ഞതയാണ് ആവിർഭാവമാണ്. അഭാവം എന്ന് പറയുമ്പോൾ തിരിച്ചു വന്നു അല്ലെ. സൂര്യന്റെ ആവിർഭാവം അന്ധകാരത്തെ അല്ലെങ്കിൽ അജ്ഞതയാണ് തൽക്ഷണം ദൂരീകരിക്കാൻ സാധിക്കുന്നത്. അപ്പൊ അന്ധകാരത്തെ അല്ലെങ്കിൽ അജ്ഞത ഇല്ലാതാക്കാനായിട്ട് സൂര്യന്റെ ആവിർഭാവം കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഭക്ത മനസ്സിലെ ഭഗവാന്റെ ആവിർഭാവത്തിന് ക്ലേശഭരിതമായ ഭൗതിക ഫലങ്ങളെ ഉടനടി അകറ്റുവാൻ കഴിയുന്നു. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ഭക്തന്റെ മനസ്സിൽ ഭഗവാന്റെ ആവിർഭാവം.
ക്ലേശഭരിതമായ ഭൗതിക ഫലങ്ങളെ ഉടനടി ഇല്ലാതാക്കാനായിട്ട് ഇത് സാധിക്കും. ആകയാൽ ഭൗതിക ലോകത്തിലെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായി സദാ ഭഗവത് നാമജപം ചെയ്യുവാൻ ചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്തിരിക്കുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതികമായ ഭൗതിക ലോകത്തിലുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷണത്തിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സദാ ഭഗവാന്റെ നാമം ജപിക്കാൻ. അതിനാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഭഗവാനിൽ നിന്നുള്ള വേർപാടിന്റെ അനുഭവം നിസ്സംശയം ഭക്തന് വേദനാജനകമാകുന്നു. എന്നാൽ അത് ഭഗവാനുമായി ബന്ധപ്പെട്ടതാകിയാൽ അതിന് ഹൃദയത്തെ ശാന്തമാക്കുവാൻ സവിശേഷമായ അതീന്ദ്രിയ പ്രഭാവമുണ്ട്. വേർപാടിന്റെ വികാരങ്ങൾ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ പ്രഭവ കേന്ദ്രമാകുന്നു. അവ ഒരിക്കലും ദുഷിച്ച ഭൗതിക വിയോഗ ദുഃഖത്തോട് താരതമ്യപ്പെടുത്താവുന്നതല്ല. ഇവിടെ പറയുന്നത് ഭഗവാനിൽ നിന്നുള്ള വേർപാടിന്റെ അനുഭവം നിസ്സംശയം ഒരു ഭക്തനെ സംബന്ധിച്ച് എന്താണത്? ഭഗവാനിൽ നിന്നുള്ള വേർപാടിന്റെ അനുഭവം അത് വേദനാജനകമാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാകിയാൽ അതിന് ഹൃദയത്തെ ശാന്തമാക്കുന്ന സവിശേഷമായ അതീന്ദ്രിയ പ്രഭാവമുണ്ട്. പക്ഷെ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ അതെന്താണ്? അത് ഹൃദയത്തെ ശാന്തമാക്കുന്ന സവിശേഷമായിട്ടുള്ള ഒരു അതീന്ദ്രിയ പ്രഭാവം എന്തിനുണ്ട്? ഭഗവാനുമായിട്ടുള്ള വേർപാടിനുണ്ടാവും. വേർപാടിന്റെ വികാരങ്ങൾ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ പ്രഭവ കേന്ദ്രമാകുന്നു. അപ്പൊ ഈ വേർപാടിന്റെ വികാരങ്ങൾ എന്ന് പറയുന്നത് അതീന്ദ്രിയമായിട്ടുള്ള ആ പരമാനന്ദത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് എന്ത്? വേർപാടിന്റെ വികാരങ്ങൾ. അവ ഒരിക്കലും ദുഷിച്ച ഭൗതിക വിയോഗ ദുഃഖത്തോട് താരതമ്യപ്പെടുത്താവുന്നതല്ല. അപ്പൊ ഒരിക്കലും അതിനായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഭൗതിക വിയോഗത്തിന്റെ ദുഃഖത്തിനായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ശ്ലോകം 29. വാസുദേവാക്രി അനുധ്യാന പരിബൃംഹിത രംഭസ ഭക്ത്യാ നിർമ്മിതാശേഷ കഷായ ദീക്ഷണോർജുന വസുദേവാംഘ്രി അനുധ്യാന ഹരേ കൃഷ്ണ. വസുദേവാംഘ്രിനത്യേന പരിബൃംഹിത രംഭസ ഭക്ത്യാ നിർമ്മിതാശേഷ കഷായ ദീക്ഷണോർജുന ഹരേ കൃഷ്ണ. വാസുദേവാക്രി ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അനുധ്യാന നിരന്തര സ്മരണയാൽ പരിബൃംഹിത വിസ്തൃതമായി രംഭസ അതിവേഗത്തിൽ ഭക്തിയിൽ നിർമ്മതിത പ്രശമിക്കുക അശേഷ അനന്തമായ കഷായ അഴുക്ക് ദീക്ഷണ ധാരണ അർജുനൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിൽ മേലുള്ള അർജുനന്റെ നിരന്തര സ്മരണം അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിവേഗം വർദ്ധിപ്പിക്കുകയും തന്നിമിത്തം അദ്ദേഹത്തിന്റെ വിചാരങ്ങളിലെ അഴുക്കുകളെല്ലാം ശമിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളിലെ മേലുള്ള അർജുനന്റെ നിരന്തര സ്മരണം, ഭഗവാന്റെ പാദങ്ങളിലെ അർജുനന്റെ നിരന്തര സ്മരണം അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിവേഗം വർദ്ധിപ്പിക്കുകയും തന്നെ നിമിത്തം അദ്ദേഹത്തിന്റെ വിചാരങ്ങളിലെ അഴുക്കുകളെല്ലാം ശമിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ പാദങ്ങളില് നിരന്തരം സ്മരിച്ചുകൊണ്ടിരുന്നപ്പോ, ഭഗവാന്റെ പാദാംബുജങ്ങളിലെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരുന്നപ്പോ അതിവേഗം തന്നെ അർജുനന്റെ ഭക്തി വർദ്ധിക്കുകയും അർജുനന്റെ ഉള്ളിൽ വിചാരങ്ങളിലെ അഴുക്കുകളെല്ലാം ശമിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മനസ്സിലെ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഭൗതിക കളങ്കത്തിന്റെ മാലിന്യങ്ങളാകുന്നു. അത്തരം കളങ്കങ്ങൾ ഹേതുവാകിയാൽ ജീവാത്മാവിനെ അനുരൂപവും അല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ മനസ്സിലെ ഭൗതികമായ ആഗ്രഹങ്ങൾ എന്താണ്? മാലിന്യങ്ങളാണ്, ഭൗതിക കളങ്കത്തിന്റെ മാലിന്യങ്ങളാണ്. അപ്പൊ ഇത്തരം കളങ്ക
ഭംഗങ്ങൾക്ക് കാരണമായത് കൊണ്ട് തന്നെ ജീവാത്മാവിന് എന്ത് വേണം? പല തരത്തിലുള്ള നിരവധി കാര്യങ്ങള് അഭിമുഖീകരിക്കേണ്ടതായിട്ട് ആർക്ക് വരും? ജീവാത്മാവിന് വരുന്നു. അവ ആത്മീയ വ്യക്തിത്വ ബോധത്തിന്റെ നിലനിൽപ്പിനെ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. അപ്പൊ അത് അഭിമുഖീകരിക്കുന്നതിന്റെ പ്രോബ്ലം എന്താണത്? ആത്മീയ വ്യക്തിത്വത്തിന്റെ ആ ബോധത്തെയാണത് അതിന്റെ നിലനിൽപ്പിനെ തന്നെയാണത് നിരുത്സാഹപ്പെടുന്നത്, ബാധിക്കുന്നത്. ജന്മജന്മാന്തരങ്ങളായി ബദ്ധാത്മാക്കൾ അസത്യവും അനിത്യവുമായ നിരവധി ഹൃദ്യവുമല്ലാത്തതായ വിഷയങ്ങളാൽ കുരുക്കിലകപ്പെട്ടിരിക്കുന്നു. അപ്പൊ ജന്മജന്മാന്തരങ്ങളായിട്ട് ഈ ബദ്ധാത്മാക്കള് അസത്യമായിട്ടുള്ള അനിത്യമായിട്ടുള്ള നിരവധി ഹൃദ്യമല്ലാത്തതുമായിട്ടുള്ള വിഷയങ്ങളിലെ കുരുക്കിൽപ്പെട്ടിരിക്കുന്നവരാണ് ആര്? ഈ ജീവാത്മാക്കളെല്ലാം തന്നെ. ജീവാത്മാക്കളാണ് ഈ ബദ്ധാത്മാക്കളായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും. ഭൗതിക ആഗ്രഹങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാൽ അവ ശേഖരിക്കപ്പെടുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് വരുന്നത്? ഭൗതിക ആഗ്രഹങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങളാണ് നമുക്കിത് ശേഖരിക്കപ്പെടുന്നത്, നമ്മുടെ ആ കർമ്മഫലങ്ങളായിട്ട് ശേഖരിക്കപ്പെടുന്നത്. എന്നാൽ എപ്പോൾ നാം ഭക്തിയുടെ സേവനത്തിലൂടെ വൈവിധ്യങ്ങളായ ശക്തികളോട് കൂടിയ അതീന്ദ്രിയനായ ഭഗവാനുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുവോ അപ്പോൾ ഭൗതിക ആഗ്രഹങ്ങളുടെ എല്ലാം യഥാർത്ഥ രൂപങ്ങൾ അനാവൃതമാകുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മള് ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനായിട്ട് അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത്, അപ്പോ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളുടെ എല്ലാം യഥാർത്ഥ രൂപങ്ങൾ എന്താണത്? അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. കൂടാതെ ജീവാത്മാവിന്റെ ബുദ്ധിയും അതിന്റെ തനി സ്വരൂപത്തിൽ ശാന്തമാകും. അപ്പോ ജീവാത്മാവിന്റെ ബുദ്ധിയും അതിന്റെ തനി സ്വരൂപത്തിൽ, ആ ജീവാത്മാവിന്റെ തനി സ്വരൂപത്തില് അത് ബുദ്ധിയും അതിനെന്താണ് വരും. ശരിയായ രീതിയിലുള്ള ബുദ്ധി പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. ഭഗവത്ഗീതയിൽ നൽകപ്പെട്ടുന്നത് പോലെ ഭഗവത് ഉപദേശങ്ങളിലേക്ക് അർജുനൻ തന്റെ ശ്രദ്ധ തിരിച്ചയുടൻ ഭഗവാനുമായുള്ള അദ്ദേഹത്തിന്റെ ശാശ്വത ബന്ധത്തിന്റെ തനിമ സ്പഷ്ടമായി തീരുകയും അപ്രകാരം എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ എപ്പോഴാണ് നമുക്ക് ഭഗവാനുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്? നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്, ആ ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും അർജുനന് സംഭവിച്ചതുപോലെ തന്നെ ആ ശാശ്വത ബന്ധത്തിന്റെ തനിമ നമുക്ക് സ്പഷ്ടമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാനും നമുക്ക് സാധിക്കും. അപ്പൊ ഒരു ജീവാത്മാവിന് ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ എല്ലാത്തിനും മോചനം നൽകണമെങ്കിൽ എന്ത് വേണം? നിരന്തരമായിട്ട് ഭഗവാനുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടണം. അപ്പോ എന്ത് സാധിക്കും? അത് ആ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഗീതം ഭഗവതാജ്ഞാനം യത്തത് സംഗ്രമമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരത്യാഗമത് പ്രഭു. ഗീതം ഭഗവതാജ്ഞാനം യത്തത് സംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരത്യാഗമത് പ്രഭു. കൃഷ്ണ ഗീതം ഉപദേശിക്കപ്പെട്ട ഭഗവത പരമപുരുഷനാൽ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം ഏത് തത് അത് സംഗ്രാമമൂർധനി യുദ്ധമധ്യേ കാലകർമ്മങ്ങൾ തമരുദ്ധം അത്തരം അന്ധകാരത്താൽ ആവൃതമായി അദ്യഗമ അവയെ പുനരുദ്ധരിച്ചു പ്രഭു അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞതിലുള്ള ദുഃഖം കാരണം അർജുനൻ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളെ വിസ്മരിച്ചതായി കാണപ്പെട്ടു. പക്ഷെ വാസ്തവം ആയിരുന്നില്ല. അർജുനൻ വീണ്ടും തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ലീലകളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൽ നിന്ന് വേർപിരിഞ്ഞതിലുള്ള ദുഃഖം കാരണം അർജുനൻ ഭഗവാൻ നൽകിയ ഉപദേശങ്ങളെ വിസ്മരിച്ചതായി കാണപ്പെട്ടു.
പക്ഷെ വാസ്തവം അതായിരുന്നില്ല. അർജുനൻ വീണ്ടും എന്തായി? തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി തീർന്നു. അപ്പൊ ആദ്യം ഭഗവാനായിരുന്നു അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. ഇപ്പൊ അർജുനൻ വീണ്ടും എന്തായി മാറി? തന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ട് മാറി. അപ്പൊ അർജുനൻ ഭഗവാൻ പറഞ്ഞ ഉപദേശങ്ങള്, ലീലകളും ഭഗവാന്റെ പ്രവർത്തനങ്ങളും എല്ലാം എന്താണ് പറഞ്ഞ അർജുനൻ വിസ്മരിച്ചതായി കാണപ്പെട്ടു. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? അർജുനൻ അർജുന്റെ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ട് മാറി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവത്താൽ ഒരു ഭക്താത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ കാലത്തിന്റെ പ്രഭാവത്താൽ അഥവാ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ ഭൗതിക ആശയങ്ങളാൽ അദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നില്ല. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെയും അനശ്വരങ്ങളാകുന്നു. അവയൊക്കെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ അഥവാ ആത്മമായയുടെ ആവിഷ്കാരങ്ങളാകുന്നു. ഭഗവാന്റെ എല്ലാ ലീലകളും ആത്മീയ സ്വഭാവമുള്ളതാകുന്നു. എന്നാൽ സാധാരണക്കാരന് അവ ഭൗതിക കർമ്മങ്ങളുടെ അതേ തലത്തിലുള്ളവയാണെന്ന ധാരണ ഉണ്ടാകുന്നു. ഇവിടെ ശാശ്വതമായ കാലത്തിന്റെ പ്രഭാവത്താല് ഒരു ഭക്താത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കും. അപ്പൊ നമ്മുടെ ശാശ്വതമായിട്ടുള്ള കാലത്തിന്റെ പ്രഭാവം കൊണ്ട് ഒരു ഭക്താത്മാവ് തന്റെ കാമ്യകർമ്മങ്ങളിൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ കാലത്തിന്റെ പ്രഭാവത്താൽ അഥവാ ഭൂതം, വർത്തമാനം, ഭാവി എന്നീ ഭൗതിക ആശയങ്ങളാൽ അദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോ ഈ കാലത്തിന്റെ പ്രഭാവം കൊണ്ട് ഭൂതം, വർത്തമാനം, ഭാവി ഈ ഭൗതികമായ ആശയങ്ങള് അദ്ദേഹത്തെ സ്വാധീനിക്കുന്നില്ല. ഭഗവാന്റെ കർമ്മങ്ങളൊക്കെയും അനശ്വരങ്ങളാകുന്നു. അപ്പൊ ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം എങ്ങനെയാണ്? അനശ്വരങ്ങളാണ്. അവയൊക്കെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ അല്ലെങ്കിൽ ആത്മമായുടെ ആവിഷ്കാരങ്ങളാണ്. എന്ത്? ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും, എല്ലാ ലീലകളും. അദ്ദേഹത്തിന്റെ എല്ലാ ലീലകളും ആത്മീയ സ്വഭാവമുള്ളതാകുന്നു. അപ്പൊ എല്ലാ ലീലകളും ആത്മീയ സ്വഭാവമുള്ളതാണ്. എന്നാൽ സാധാരണക്കാരൻ അവ ഭൗതിക കർമ്മങ്ങളുടെ അതേ തലത്തിലുള്ളവയാണെന്ന ധാരണ ഉണ്ടാകുന്നു. പക്ഷെ സാധാരണക്കാരൻ എന്താ തോന്നുന്നത്? ആ വ്യക്തി ബദ്ധാത്മാവായിട്ടുള്ള ഒരു വ്യക്തി ഭൗതിക തലത്തിലുള്ളത് കൊണ്ട് തന്നെ ആ ഭൗതിക കർമ്മങ്ങളുടെ അതേ തലത്തിലുള്ളതാണെന്നാണ് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു ബദ്ധാത്മാവിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാനും അർജുനനും എതിർപക്ഷത്തുള്ളവരെ പോലെ തന്നെയാണ് ഏർപ്പെട്ടതെന്ന് തോന്നാം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്? കുരുക്ഷേത്ര യുദ്ധത്തില് അർജുനനും ഭഗവാനും എതിർപക്ഷത്തുള്ളവരെ പോലെ തന്നെ ആണ് ഏർപ്പെട്ടത്. അപ്പൊ എല്ലാവരും ഒരേപോലെയാണെന്നാണ് തോന്നാൻ സാധിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്റെ ശാശ്വത മിത്രമായ അർജുനനുമായി ചേർന്ന് സ്വന്തം അവതാര ദൗത്യം നിർവഹിക്കുകയാണ് ചെയ്തത്. പക്ഷെ മറ്റുള്ളവരെ പോലെ, സാധാരണക്കാരെ പോലെയാണെങ്കിലും തോന്നിയുന്നത് അങ്ങനെയാണ് ഒരു ബദ്ധ ജീവാത്മാവിന്. പക്ഷെ യഥാർത്ഥത്തിൽ ഭഗവാൻ എന്താ ചെയ്യുന്നത്? അവിടെ ശാശ്വതമായിട്ടുള്ള തന്റെ മിത്രമായിട്ടുള്ള അർജുനനുമായിട്ട് ചേർന്ന് തന്റെ അവതാരത്തിന്റെ ദൗത്യം നിർവഹിക്കുകയാണ് ഇവിടെ ആര് ചെയ്തത്? ഭഗവാൻ ചെയ്തത്. ആകയാൽ പ്രത്യക്ഷത്തിൽ ഭൗതികമായി കാണപ്പെട്ട അർജുനന്റെ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അദ്ദേഹത്തെ അകറ്റുന്നില്ല. അപ്പൊ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്ന അർജുനന്റെ പ്രവൃത്തികളൊന്നും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിൽ നിന്നും അദ്ദേഹത്തെ അകറ്റുന്നില്ല. പ്രത്യുത ഭഗവാൻ സ്വയം ഉപദേശിച്ച ഭഗവത്ഗീതയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവബോധത്തെ അവ പുനരുദ്ധരിച്ചു. അപ്പൊ ഭഗവാൻ സ്വയം ഉപദേശിച്ച ആ ഭഗവത്ഗീതയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവബോധത്തെ പുനരുദ്ധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ അവബോധ പുനരുത്ഥാനം ഭഗവത്ഗീത 18:65 ഇപ്രകാരം ഉറപ്പു നൽകുന്നു. എന്താണ് പറയുന്നത് അവിടെ? മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഒരുവൻ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. മനസ്സ് ഭഗവാനെ വിസ്മരിക്കരുത്. ഭഗവാന്റെ ഭക്തനാവണം. ഭഗവാനെ പ്രണമിക്കണം. ഇപ്രകാരം ജീവിക്കുന്ന ഒരുവൻ നിസ്സംശയം ഭഗവത് പാദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ച് ഭഗവത് സംഗ്രഹത്തിന് പാത്രമായി തീരുന്നു. ഈ ശാശ്വത സത്യത്തെ കുറിച്ച് ശങ്കിക്കേണ്ടതായി യാതൊന്നുമില്ല. അർജുനൻ ഭഗവാന്റെ വിശ്വസ്ത സഖാവാക്കിയ അദ്ദേഹത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തപ്പെട്ടു. അപ്പോൾ ഇവിടെ ഭഗവാൻ 65ാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീത 18ാം അധ്യായത്തിൽ പറയുന്നത് മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ്? ഭഗവാൻ അഭയം നൽകുന്നുള്ളത് യാതൊരു സംശയമില്ല എന്ന്. അത് ഭഗവാൻ വിശ്വസ്ത സേവകനായ, ഭഗവാന്റെ വിശ്വസ്ത ഭക്തനായതുകൊണ്ട് അല്ലെങ്കിൽ വിശ്വസ്ത മിത്രമായതുകൊണ്ടാണ് ഭഗവാൻ ആ രഹസ്യം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ബന്ധുജനങ്ങളുമായി യുദ്ധം ചെയ്യാൻ അർജുനന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. എന്നാൽ ഭഗവാന്റെ
ആ ദൗത്യം പൂർത്തിയാക്കാനായി യുദ്ധം ചെയ്തു. ഭഗവത് ദൗത്യ നിർവഹണത്തിൽ മാത്രമാണ് അദ്ദേഹം സദാ നിരതനായിരുന്നത്. അതിനാൽ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ഭഗവത്ഗീത ഉപദേശങ്ങൾ മുഴുവൻ വിസ്മരിച്ചതിനെ പോലെ കാണപ്പെട്ടാലും അർജുനൻ അതേ അതീന്ദ്രിയ പദവിയിൽ തന്നെ സ്ഥിതി ചെയ്തിരുന്നു. അപ്പോൾ ബന്ധുജനങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് അർജുനൻ യാതൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാന്റെ ദൗത്യം പൂർത്തീകരിക്കാനായിട്ടാണ് അർജുനൻ എന്ത് ചെയ്തത്? യുദ്ധം ചെയ്തത്. ആ ദൗത്യ നിർവഹണത്തിന് മാത്രമാണ് ഭഗവാന്റെ കൂടെ അർജുനൻ സദാ നിരതനായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ഭഗവത്ഗീത ഉപദേശങ്ങള് മുഴുവൻ വിസ്മരിച്ചവനെ പോലെ കാണപ്പെട്ടാലും അർജുനൻ അപ്പോഴും ഏത് പദവിയിൽ തന്നെയാണ്? അതീന്ദ്രിയമായ പദവിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്തിരുന്നത്. ആകയാൽ ഒരുവൻ ഭഗവത് ദൗത്യത്തിന് അനുസൃതമായി തന്റെ ജീവിത കർമ്മങ്ങളെ ക്രമീകരിക്കേണ്ടതാകുന്നു. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും എന്തുണ്ട്? ഭഗവാൻ ദൗത്യങ്ങളുണ്ട്. ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെ കർമ്മം. അപ്പൊ നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവത് ദൗത്യത്തിന് അനുസൃതമായിട്ട്, അപ്പൊ ഭഗവത് ദൗത്യത്തിന് അനുസൃതമായിട്ട് തന്റെ ജീവിത കർമ്മങ്ങളെ ക്രമീകരിക്കേണ്ടതാകുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നതാൽ ഒരുവൻ നിശ്ചയമായും സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു. ജീവിതത്തിന്റെ ആത്യന്തികമായ പരിപൂർണതയാണിത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഭഗവാന്റെ ദൗത്യത്തിനനുസൃതമായിട്ട്, ഭഗവത് ദൗത്യത്തിനനുസൃതമായിട്ട്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവാന്റെ ദൗത്യങ്ങൾ എന്തൊക്കെയാണെന്ന് കർമ്മശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മൾ പ്രവർത്തിക്കുക. ഭഗവാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചു കൊണ്ടുവരാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ടും ജീവിതത്തിന്റെ ആത്യന്തികമായ പരിപൂർണതയിലെത്താനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 31. വിശോകോ ബ്രഹ്മ സമ്പത്യ സംഛിന്നാദ്വൈത സംശയഃ ലീന പ്രകൃതി നൈർഗുണ്യാത് അലിംഗത്വാത് സംഭവഃ. വിശാഖോ ബ്രഹ്മ സമ്പത്യ സംഛിന്നാദ്വൈത സംശയഃ ലീന പ്രകൃതി നൈർഗുണ്യാത് അലിംഗത്വാത് സംഭവഃ. ചൊല്ലാം. ഭഗവതേ വാസുദേവായ വിശോക വിയോഗ ദുഃഖത്തിൽ നിന്നും മുക്തനായി, ബ്രഹ്മസമ്പത്യ ആത്മീയ സമ്പത്തുകൾ കൈവശമുള്ളതിനാൽ, സംഛിന്ന പൂർണ്ണമായും വിച്ഛേദിക്കപ്പെടുകയാൽ, ദ്വൈത ആപേക്ഷിതയെ കുറിച്ചുള്ള സംശയങ്ങൾ, ലീന ആമഗ്നമായി, പ്രകൃതി ഭൗതിക പ്രകൃതി, നൈർഗുണ്യ അതീന്ദ്രിയ അവസ്ഥയിലായിരുന്നതിനാൽ, അലിംഗത്വ ഭൗതിക ശരീരം ഇല്ലാത്തതിനാൽ, അസംഭവ ജനിമൃതികളിൽ നിന്നും സ്വതന്ത്രമായി. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹം ആത്മീയ സമ്പത്തിനുടമയായതിനാൽ ദ്വൈതത്തെ സംബന്ധിച്ച സംശയങ്ങളെല്ലാം പൂർണ്ണമായി ഛേദിക്കപ്പെട്ടു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായ അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനായി. ഭൗതിക രൂപത്തിൽ നിന്നും സ്വതന്ത്രരായതിനാൽ അദ്ദേഹം വീണ്ടും ജനിമൃതികളുടെ കുരുക്കിൽ അകപ്പെടുന്നതിനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം ആത്മീയ സമ്പത്തിനുടമയായതുകൊണ്ട് തന്നെ ദ്വൈതത്തെ സംബന്ധിച്ച സംശയങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഛേദിക്കപ്പെട്ടു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായിട്ടുള്ള അദ്ദേഹം അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനായി. ഇപ്പോ ത്രിഗുണങ്ങളിൽ നിന്നും ആരെല്ലാം മുക്തനായിട്ടുണ്ടായിരുന്നു? അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനായി. ഭൗതിക രൂപത്തിൽ നിന്നും സ്വതന്ത്രനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ജനിമൃതികളുടെ കുരുക്കിൽ അകപ്പെടുന്നതിനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. കാരണം അതീന്ദ്രിയമായിട്ട് തന്നെയാണ് ഇവിടെ ആരെ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും മോചനം നേടാനായിട്ട് സാധിച്ചു. അദ്ദേഹം ആത്മീയ സമ്പത്തിനുടമയായത് കൊണ്ട് തന്നെ ദൈവത്തെ സംബന്ധിച്ച സംശയങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായത് കൊണ്ട് തന്നെ അതീന്ദ്രിയ അവസ്ഥയിൽ നിവിഷ്ടനാകാനും ഭൗതിക രൂപത്തിൽ നിന്നും സ്വതന്ത്രനായതുകൊണ്ട് ജനിമൃതികളുടെ കുരുക്കിൽ അകപ്പെടുന്നതിനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
6:10 അല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് നാളെ എടുക്കാത്, തീർക്കാൻ പറ്റില്ല കുറേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്ത വൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्णा. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ പ്രണാമം കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം ഹരേ മാതാജി.